ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാർക്കോ അനാലിസിസിനെ കുറിച്ചാണ്. എന്താണ് മാർക്കോ അനാലിസിസ് എന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വേരിയബിളിൻ്റെ കറൻറ്റ് ബിഹേവിയർ നോക്കിയിട്ട് അതേ വേരിയബിളിൻ്റെ ഫ്യൂച്ചർ ബിഹേവിയർ എന്തായിരിക്കും എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ അനലൈസ് ചെയ്യുന്ന ഒരു അനാലിസിസ് മെത്തേഡാണ് മാർക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. ഈ മാർക്കോ അനാലിസിസിനെ തന്നെ മാർക്കോ പ്രോസസ്, മാർക്കോ ചെയിൻസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു അനാലിസിസ് മെത്തേഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് 1906 ആൻഡ്രി എ മാർക്കോ എന്ന് പറയുന്ന ഒരു റഷ്യൻ മാത്തമെറ്റീഷ്യനാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. മാർക്കോ അനാലിസിസ് എപ്പോഴും ഒരു സർട്ടൈൻ പ്രോബബിലിസ്റ്റിക് റൂൾസിൻ്റെ ബേസിലായിരിക്കും ഇതിൻ്റെ പ്രിഡിക്ഷൻസ് എല്ലാം നടത്തുന്നത്. അതായത് ഒരു വേരിയബിളിൻ്റെ കറൻറ്റ് സ്റ്റേറ്റ് മറ്റൊരു സ്റ്റേറ്റിലേക്ക്, അതായത് ഒരു ഒരു കണ്ടീഷനിൽ നിന്ന് മറ്റൊരു കണ്ടീഷനിലേക്ക് ട്രാൻസിഷൻസ് നടത്തുമ്പോൾ ആ ട്രാൻസിഷൻസിൻ്റെ പ്രോബബിലിറ്റീസ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ ബേസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്യൂച്ചറിനെ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. സോ ആ രീതിയിലുള്ള ഒരു പ്രിഡിക്ഷൻ മെത്തേഡാണ്, ഒരു അനാലിസിസ് മെത്തേഡാണ് മാർക്കോവ് അനാലിസിസ് എന്ന് പറയുന്നത്. ഈ ഒരു മാർക്കോ അനാലിസിസ് പ്രധാനമായിട്ടും നമ്മൾ ബിസിനസ്സിൽ യൂസ് ചെയ്യുന്നത് ഒന്ന് ബ്രാൻഡ് സ്വിച്ചിങ്ങിനാണ്, കസ്റ്റമേഴ്സിൻ്റെ ബ്രാൻഡ് സ്വിച്ചിങ്, അതുപോലെ തന്നെ മാർക്കറ്റ് ഷെയറിലുണ്ടാവുന്ന ചേഞ്ചസ്, നെക്സ്റ്റ് പീരീഡിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ എന്ത് ചേഞ്ചാണ് നമ്മുടെ മാർക്കറ്റ് ഷെയറിലുണ്ടാവുന്നത് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലുണ്ടാവുന്നത്, ഈ രീതിയിൽ ഉള്ള പ്രിഡിക്ഷൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് മാർക്കോ അനാലിസിസ് യൂസ് ചെയ്യുന്നത്. ഈ മാർക്കോ അനാലിസിസ് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ മുമ്പിൽ രണ്ട് സോപ്പുകളുണ്ട് എന്ന് വിചാരിക്കുക. മാർക്കറ്റിലെ രണ്ട് കോമ്പീറ്റിംഗ് പാർട്ടീസാണ്, അല്ലെങ്കിൽ രണ്ട് വളരെ ടൈറ്റായിട്ട് നിൽക്കുന്ന രണ്ട് സോപ്പ് കമ്പനികളാണ്, ഒന്ന് ലെക്സ്, അതുപോലെ തന്നെ ഒന്ന് മെഡിമിക്സ് ആണെന്ന് വിചാരിക്കുക. സപ്പോസ് ഓക്കെ, ദെൻ ഇവിടെ ഈ ടോട്ടൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് 20 ആണെന്ന് വിചാരിക്കുക. 20 കസ്റ്റമേഴ്സാണ് രണ്ട് പ്രൊഡക്റ്റിന് കൂടെ പർച്ചേസ് ചെയ്യാനുള്ളത്. സോ ഫസ്റ്റ് വീക്കിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായി 10 കസ്റ്റമേഴ്സ് മെഡിമിക്സ് സോപ്പും 10 കസ്റ്റമേഴ്സ് ലെക്സ് സോപ്പുമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് അവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. 10 കസ്റ്റമേഴ്സ് രണ്ട് പാർട്ടീസിനും, അതായത് രണ്ട് സോപ്പിനും 10 കസ്റ്റമേഴ്സ് വീതമാണുള്ളത്. സോ നെക്സ്റ്റ് വീക്കിൽ ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യുന്നു. സോ നമ്മൾ ഇത് പ്രിഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സർട്ടൈൻ പ്രോബബിലിസ്റ്റിക് റൂൾസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ്, അതായത് ഈ 10 കസ്റ്റമേഴ്സ് മെഡിമിക്സിൻ്റെ 10 കസ്റ്റമേഴ്സിൽ എന്ത് ചേഞ്ചാണ് വരാൻ പോകുന്നത്, ഈ 10 എന്നുള്ള എണ്ണം കൂടാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്, അല്ല കുറയാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്, അതേപോലെ തന്നെ മറ്റു സോപ്പിൻ്റെയും, ഓക്കെ, നെക്സ്റ്റ് പാർട്ടിയുടെയും, അതായത് ലെക്സിൻ്റെയും ഈ ഒരു എണ്ണം കൂടാനും കുറയാനുമുള്ള പ്രോബബിലിറ്റീസ്, അവർക്ക് ലോസും ഗെയിനും വരാനുള്ള പ്രോബബിലിറ്റീസ് എത്രയാണ്, അവർ കസ്റ്റമേഴ്സിനെ റിട്ടൈൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്, ഈ രീതിയിൽ നമ്മൾ ആ പ്രോബബിലിറ്റി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റേജിൽ, നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പീരീഡ്, നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത്, എന്തായിരിക്കും അവരുടെ ആ ഒരു കസ്റ്റമേഴ്സിൻ്റെ എണ്ണം, അതായത് ബ്രാൻഡ് സ്വിച്ചിങ് എത്രമാത്രം നടക്കുന്നുണ്ട് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് പ്രിഡിക്റ്റ് ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് മാർക്കോവ് അനാലിസിസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ അസംഷൻസ് നോക്കാം. മാർക്കോവ് അനാലിസിസ് നമ്മളതിൻ്റെ അനാലിസിസ് നടത്തുന്നത് സർട്ടൈൻ അസംഷൻസിൻ്റെ ബേസിലാണ് നമ്മൾ അനാലിസിസ് നടത്തുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ അസംഷൻസ് എന്നുള്ളത് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് ഫൈനൈറ്റ് സ്റ്റേറ്റ്സ് എന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്ന അതിൻ്റെ സാധ്യതകൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതിലുണ്ടാവുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് എന്താണ്, ഫൈനൈറ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ എക്സാമ്പിൾ പറഞ്ഞു, അതായത് ആകെയുള്ളത് 20 കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു പിന്നെ പ്രൊഡക്റ്റിന് വരുന്ന കസ്റ്റമർ എന്ന് പറയുന്നത് എത്രയാണ്, 20 അല്ലേ. സോ അവിടെ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് അതിൽ ചേഞ്ച് വരാൻ കഴിയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, ഫൈനൈറ്റ് ആണ്. സെക്കൻഡ് അസംഷൻ എന്ന് പറയുന്നത് ദി പ്രോബബിലിറ്റി ഓഫ് ചേഞ്ച് സ്റ്റേറ്റ്സ് റിമെയിൻസ് ദി സെയിം ഓവർ ടൈം. അതായത് ഈ ചേഞ്ച് വരാനുള്ള സാധ്യത, അതിൻ്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്, ചേഞ്ചിങ് പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ്സുകളുടെ ചേഞ്ചിങ് പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ പീരീഡിലേക്ക് സെയിം ആയിരിക്കും, റിമെയിൻസ് ദി സെയിം, അത് സെയിം ആയിട്ട് തന്നെ എന്താ പറയുക, കൃത്യമായിട്ട് ആ സെയിം ആയിട്ട് തന്നെ തുടരുന്നതായിരിക്കും. ദെൻ മറ്റൊരു അസംഷൻ എന്ന് പറയുന്നത് വി ക്യാൻ പ്രിഡിക്റ്റ് എനി ഫ്യൂച്ചർ സ്റ്റേറ്റ് ഫ്രം ദി പ്രീവിയസ് സ്റ്റേറ്റ് ആൻഡ് ദി മെട്രിക്സ് ഓഫ് ട്രാൻസിഷൻ പ്രോബബിലിറ്റീസ്. അതായത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയും ഫ്യൂച്ചർ സ്റ്റേറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രീവിയസ് സ്റ്റേറ്റിൽ നിന്നും, അതുപോലെ തന്നെ മെട്രിക്സ് ട്രാൻസിഷൻ പ്രോബബിലിറ്റീസിൻ്റെ മെട്രിക്സിൽ നിന്നും. നമ്മൾ നെക്സ്റ്റ് അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ട്രാൻസിഷൻ പ്രോബബിലിറ്റീസ് മെട്രിക്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, കൺസ്ട്രക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദെൻ അത്തരത്തിലുള്ള ട്രാൻസിഷൻ പ്രോബബിലിറ്റീസ് മെട്രിക്സിൽ നിന്നും പ്രീവിയസ് സ്റ്റേറ്റിൻ്റെ ആ ബിഹേവിയറിൽ
നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഫ്യൂച്ചർ സ്റ്റേറ്റ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മുടെ അസംഷൻ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന ഇതിൽ നിന്നാണ് ട്രാൻസിഷൻ പ്രോബബിലിറ്റീസ് മെട്രിക്സിൽ നിന്നും അതുപോലെ തന്നെ പ്രീവിയസ് സ്റ്റേറ്റിൻ്റെ ബിഹേവിയർ അല്ലെങ്കിൽ പ്രീവിയസ് സ്റ്റേറ്റിൽ നിന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്യൂച്ചർ സ്റ്റേറ്റ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ അസംഷൻ ആണ്. ദെൻ ഫോർത്ത് വൺ പറയുന്നത് ദി സൈസ് ആൻഡ് മേക്കപ്പ് ഓഫ് ദി സിസ്റ്റം ഡു നോട്ട് ചേഞ്ച് ഡ്യൂറിങ് ദി അനാലിസിസ്. അതായത് നമ്മൾ ഈ ഒരു അനാലിസിസ് പീരീഡിൽ യാതൊരു ചേഞ്ചും നമ്മുടെ നമ്മുടെ മാർക്കറ്റിലെ സൈസ് അല്ലെങ്കിൽ നമ്മുടെ അനാലിസിസ് നടത്തുന്ന ആ ഒരു പോപ്പുലേഷനിലെ ചേഞ്ച് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മറ്റ് എന്തെങ്കിലും ബിഹേവിയറിൽ ചേഞ്ച് വരിക, അങ്ങനെ യാതൊരു ചേഞ്ചും എന്തില്ല ഈ ഒരു പീരീഡിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ദി പ്രോസസ് ഹാസ് എ സെറ്റ് ഓഫ് ഇനീഷ്യൽ പ്രോബബിലിറ്റീസ് വിച്ച് മേ ബി ഗിവൺ ഓർ ഡിറ്റർമൈൻഡ്. അതുപോലെ തന്നെ മറ്റൊരു അസംഷനായിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നത് ഇതിനൊരു ഇനീഷ്യൽ പ്രോബബിലിറ്റീസ് നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും, നമ്മളത് ഓൾറെഡി നമുക്ക് മേ ബി ഗിവൺ ഓർ ഡിറ്റർമൈൻഡ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ നമുക്കത് തന്നിട്ടുണ്ടായിരിക്കും എന്നുള്ളത് നമ്മുടെ അസംഷനാണ്. അതായത് ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഫസ്റ്റ് ഒന്നാമത്തെ സ്റ്റേജിൽ നിന്നും സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുന്ന പ്രോബബിലിറ്റി ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട് അല്ലെങ്കിൽ നമുക്ക് അറിയുന്നതാണ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രീവിയസ് സ്റ്റേജ് നോക്കിയിട്ട് നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ അസംഷൻസ് ആയിട്ട് പറയുന്നത്. ദെൻ നെക്സ്റ്റ് അപ്ലിക്കേഷൻ ഓഫ് മാർക്കോവ് അനാലിസിസ്, എന്തിനാണ് മാർക്കോവ് അനാലിസിസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്, എവിടേക്ക് നമ്മൾ മാർക്കോവ് അനാലിസിസ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് വൺ പറയുന്നത് യൂസ്ഫുൾ ടു അനലൈസ് കൺസ്യൂമർ ബയ്യിങ് പാറ്റേൺസ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു അവരുടെ ബ്രാൻഡ് സ്വിച്ചിങ് പാറ്റേൺസിനെ കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ, അനലൈസ് ചെയ്യാൻ, അതുപോലെ തന്നെ കൺസ്യൂമറിൻ്റെ ബയ്യിങ് പാറ്റേൺസിനെ കുറിച്ച് അനലൈസ് ചെയ്യാൻ, ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു മാർക്കോവ് അനാലിസിസ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണൽ നീഡ്സ്, എംപ്ലോയീസിൻ്റെ നീഡ്സ്, എത്രമാത്രം എംപ്ലോയീസ് മാൻ പവർ റിക്വയർമെൻറ്റ്സ് എത്രമാത്രം വേണം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് പ്രൈസ് മൂവ്മെൻറ്റ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു ഷെയർ ചേഞ്ചിലൊക്കെ ഉണ്ടാകുന്ന മാർക്കറ്റ് ഷെയറിൽ വരുന്ന പറയുന്നുണ്ട് മാർക്കറ്റ് ഷെയർ പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് പ്രൈസിൽ ഉണ്ടാകുന്ന മൂവ്മെൻറ്റ്സ് നെക്സ്റ്റ് പീരീഡ് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഏത് രീതിയിലായിരിക്കും സ്റ്റോക്ക് പ്രൈസിൽ ഉണ്ടാകുന്ന മൂവ്മെൻറ്റ് എന്നുള്ളതൊക്കെ സ്റ്റഡി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാർക്കോവ് അനാലിസിസ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽപ്സ് ടു പ്രിഡിക്റ്റ് മെഷീൻ ബ്രേക്ക് ഡൗൺ ആൻഡ് മെയിൻ്റനൻസ്. നമ്മൾ പിന്നെ ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് മെഷീൻസ് ഏത് സമയത്ത് ബ്രേക്ക് ഡൗൺ ആവും, അത് നമുക്ക് എത്ര സമയത്തിനുള്ളിൽ മെയിൻ്റനൻസ് ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ ഏതെല്ലാം മെഷീൻസ് ബ്രേക്ക് ഡൗൺ ആവും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു മാർക്കോവ് അനാലിസിസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രിഡിക്ഷൻ നടത്താൻ കഴിയും. അതുപോലെ തന്നെ മാർക്കറ്റ് ഷെയർ ഉണ്ടാകുന്ന മാർക്കറ്റ് ഷെയറിൻ്റെ വാല്യൂസൊക്കെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള അക്കൗണ്ട്സുകളുടെ ബിഹേവിയർ, അക്കൗണ്ട്സ് റെസീവബിൾ അല്ലെങ്കിൽ പേയബിൾ ഇങ്ങനെയുള്ള അക്കൗണ്ട്സിൻ്റെയൊക്കെ നമുക്ക് അതിൻ്റെ ബിഹേവിയർ പാറ്റേൺസൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ ഈ ഒരു മാർക്കോവ് അനാലിസിസിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് ആണ്. എന്താണ് ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ്? നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ അസംഷനിൽ നമ്മൾ പറഞ്ഞു ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രിഡിക്ഷൻസ് നടത്തുന്നത്. അതായത് ട്രാൻസിഷൻ പ്രോബബിലിറ്റിയിൽ മെട്രിക്സിൽ തന്നിട്ടുള്ള ഇൻഫർമേഷൻസിൻ്റെ ബേസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്യൂച്ചർ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് എന്നുള്ളത് നോക്കാം. ട്രാൻസിഷണൽ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു വേരിയബിൾ കറൻറ്റ് സ്റ്റേറ്റിൽ നിന്നും നെക്സ്റ്റ് സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റിൽ അതിൻ്റെ ആ ഒരു ട്രാൻസിഷനിൽ ഉണ്ടാവുന്ന ആ പ്രോബബിലിറ്റിയെയാണ്, അതായത് ആ ട്രാൻസിഷന് നമ്മൾ നൽകുന്ന പ്രോബബിലിറ്റിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ട്രാൻസിഷണൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കേസ് തന്നെ, അതായത് ഒരു കസ്റ്റമർ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റിൽ നിന്നും നെക്സ്റ്റ് കമ്പനിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി അത് പ്രിഫർ ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യാണ്, ഈ കമ്പനിക്ക് ആ കസ്റ്റമർ നഷ്ടപ്പെടുകയാണ്. സോ ഇവിടുന്ന് ആ കമ്പനിയിലേക്ക് പോവാൻ, അതായത് എ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, ബി എന്ന് പറയുന്ന കമ്പനിയുണ്ട്, എയുടെ കസ്റ്റമർ ബിയുടെ കസ്റ്റമർ ആവാനുള്ള പ്രോബബിലിറ്റി, ദാറ്റ് ഈസ് ഷിഫ്റ്റിംഗ് അല്ലെ ട്രാൻസിഷൻ ആണ്. അതായത് ഇവിടുന്ന് എയിൽ നിന്നും ബിയിലേക്ക് അയാൾ ട്രാൻസ്ഫോം ചെയ്യുന്നു. സോ അങ്ങനെ ട്രാൻസിഷൻ നടത്താൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്യാനുള്ള ആ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എത്ര, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ട്രാൻസിഷണൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ദി മൂവ്മെന്റ് ഈസ് അൺസർട്ടൻ എൻവയോൺമെന്റ് ബട്ട് വി ആർ ഗിവൻ ദ പ്രോബബിലിറ്റി അസോസിയേറ്റഡ് വിത്ത് എനി മൂവ്. ആ മൂവിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പ്രോബബിലിറ്റി നൽകുന്നു. ആ പ്രോബബിലിറ്റിയാണ് നമ്മൾ ട്രാൻസിഷൻ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ട്രാൻസിഷണൽ പ്രോബബിലിറ്റീസ് എല്ലാം ഒരു ടാബുലർ ഫോമിൽ നമ്മൾ പിന്നെ അസൈൻ ചെയ്യുമ്പോൾ, പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു മെട്രിക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാർക്കോവ് അനാലിസിസിൽ പ്രിഡിക്ഷൻസ് നടത്തുന്നത്. ഓക്കെ, നമുക്ക് ട്രാൻസിഷൻ പ്രോബബിലിറ്റി മെട്രിക്സിൻ്റെ ഒരു പ്രോബ്ലം, ഒരു ചെറിയൊരു പ്രോബ്ലം നമുക്ക് നോക്കാം. ഓൺ ദി ബേസിസ് ഓഫ് ദി ഫോളോ ഇൻഫർമേഷൻ കൺസ്ട്രക്ട് എ ട്രാൻസിഷൻ പ്രോബബിലിറ്റി മെട്രിക്സ്. ഒരു ട്രാൻസിഷൻ പ്രോബബിലിറ്റി മെട്രിക്സ് കൺസ്ട്രക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഇൻ എവറി മന്ത് കസ്റ്റമേഴ്സ് ആർ ബീയിങ് ഡ്രോൺ ഫ്രം ബ്രാൻഡ് ഡി വൺ ടു ബ്രാൻഡ് ഡി ടു ടു ദി എക്സ്റ്റെൻഡ് ഓഫ് 20%. 10% drawn to brand D3 and the remaining 70% staying with the D1 itself. However, 30% of those using brand D2 in a given month are drawn to brand D1. One half of them do not change the brand and use the same brand in the next month as well, while remaining 20% shift to brand D3. Similarly, the behavior with regard to D3 is found to be that 70% of the customers stick to the brand, 20% shift to brand D1, while the remaining 10% shift to the brand D2 each month. ഇതാണ് ക്വസ്റ്റ്യൻ. സോ ഇവിടെ നമുക്ക് മൂന്ന് ബ്രാൻഡുകളാണുള്ളത്, D1, D2, D3. ഈ മൂന്ന് ബ്രാൻഡുകളുടെ കസ്റ്റമേഴ്സ് ബ്രാൻഡ് D1-ൽ നിന്നും D2-ലേക്കും D2-ൽ നിന്ന് D3-ലേക്കും അതുപോലെ തന്നെ D1-ൽ നിന്ന് D3-ലേക്കും D2-ൽ നിന്ന് D1-ലേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈസ് വേഴ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ മൂവ്മെൻറ്റുകൾ, ആ ട്രാൻസിഷൻസ് ആണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്, തന്നിട്ടുള്ള ഇൻഫർമേഷൻ അതാണ്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റിനെ ഞാൻ ജസ്റ്റ് ഒന്ന് മൂന്ന് പാർട്ടാക്കിയിട്ട് മാറ്റുന്നു. അതായത് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് D1-ൽ നിന്നും മറ്റു ബ്രാൻഡുകളിലേക്ക് പോകുന്ന പാർട്ട്, അതാണ് ഫസ്റ്റ് ഈ ഒരു സെൻറ്റൻസിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് പാർട്ട്. ദെൻ സെക്കൻഡ് പാർട്ട്, D2-ൽ നിന്നും മറ്റു ബ്രാൻഡുകളിലേക്ക് പോകുന്നത്. ഓക്കെ, ഇങ്ങനെ മൂന്ന് പാർട്ടാക്കിയിട്ട് മാറ്റുന്നു. സോ നമുക്ക് ഫസ്റ്റ് പാർട്ട് നോക്കാം. D1-ൽ നിന്നും എല്ലാ മാസവും 20% കസ്റ്റമേഴ്സ് D2-ലേക്കും 10% കസ്റ്റമേഴ്സ് D3-ലേക്കും ബാക്കി വരുന്ന 70% കസ്റ്റമേഴ്സ് എന്ത് ചെയ്യുന്നു, D1-ൽ തന്നെ നിലനിൽക്കുന്നു, റിട്ടൈൻ ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് കേസ്. ദെൻ D2-ൻ്റെ കേസ്, 30% കസ്റ്റമേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ബ്രാൻഡ് D1-ലേക്ക് പോകുന്നുണ്ട്. ദെൻ വൺ ഹാഫ് ഓഫ് ദം ഡു നോട്ട് ചേഞ്ച് ദ ബ്രാൻഡ്. പകുതി, അതായത് കസ്റ്റമേഴ്സ് പകുതി എന്ന് പറഞ്ഞാൽ 50% കസ്റ്റമേഴ്സ് എന്ത് ചെയ്യുന്നില്ല, അവർ ബ്രാൻഡ് ചേഞ്ച് ചെയ്യുന്നില്ല. ദാറ്റ് മീൻസ് ദേ റിട്ടൈൻഡ് അല്ലെ, അവരെന്ത് ചെയ്യുന്നു, അവിടെ തന്നെ റിമൈനിങ് അവിടെ നിൽക്കുകയാണ്, D2-ൽ തന്നെ അവർ നിൽക്കുന്നുണ്ട്. സോ D2-ൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 50. ദെൻ ബാക്കി 20% എന്ത് ചെയ്യുന്നു, D3-ലേക്ക് പോകുന്നു. ഇതാണ് D2-ൻ്റെ കേസ്. ദെൻ തേർഡ്, D3-യുടെ കേസ്. D3-യുടെ കേസ് എന്ന് പറയുന്നത് എന്താണ്, ഫൗണ്ട് ടു ബി ദാറ്റ് 70% ഓഫ് ദ കസ്റ്റമേഴ്സ് സ്റ്റിക്ക് ടു ദി ബ്രാൻഡ്. അവരെന്ത് ചെയ്യുന്നു, 70% എന്ത് ചെയ്യുന്നുണ്ട്, അവരവിടെ നിൽക്കുന്നുണ്ട്. ദെൻ 20% ഷിഫ്റ്റ് ടു ബ്രാൻഡ് D1-ലേക്ക് 20% പോകുന്നു, ആൻഡ് റിമൈനിങ് 10% ഷിഫ്റ്റ് ടു ദി ബ്രാൻഡ് D2-ലേക്കും പോകുന്നു. ഇതാണ് പ്രോബ്ലം, ഇതാണ് ഇൻഫർമേഷൻ. ഇത് ഈ ഒരു ഇൻഫർമേഷനെ നമ്മൾ ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യണം. ഓക്കെ, സോ നമുക്ക് എങ്ങനെയാണത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോബ്ലത്തിൻ്റെ ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മോട് പറഞ്ഞിട്ടുള്ളത് ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് കൺസ്ട്രക്ട് ചെയ്യാനാണ്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിലൊക്കെ ചെയ്ത അതേ ഒരു മെട്രിക്സ് തന്നെയാണ്, അതേ മോഡൽ മെട്രിക്സ് തന്നെയാണ് ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഫ്രം ടു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രം ടു വെച്ചിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേ ഒരു മോഡൽ തന്നെയാണ്. സോ നമ്മൾ D1-ൽ നിന്നും D2-ലേക്ക്, അല്ലെങ്കിൽ D1-ൽ നിന്നും D3-ലേക്ക്, D2-ൽ നിന്നും D1-ലേക്ക് എത്ര കസ്റ്റമേഴ്സ് മൂവ് ചെയ്യുന്നു, D3-ൽ നിന്നും D2-ലേക്ക് എത്ര കസ്റ്റമേഴ്സ് മൂവ് ചെയ്യുന്നു, മീൻസ് അവരുടെ ആ ഒരു പ്രോബബിലിറ്റി, ആ മൂവ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ആണ് നമ്മൾ ട്രാൻസിഷണൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. സോ ആ പ്രോബബിലിറ്റി ആണ് നമ്മളിവിടെ ഈ ഒരു മെട്രിക്സിനകത്ത് നമ്മൾ കാണിക്കുന്നത്. അന്ന് ക്വസ്റ്റിൽ തന്നിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു മെട്രിക്സിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നു. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റിനിലേക്ക് നോക്കാം. ക്വസ്റ്റിനിൽ ഫസ്റ്റ് പറയുന്നത് D1-ൽ നിന്നും D2-ലേക്കും D3-ലേക്കും അതുപോലെ തന്നെ D1-ൽ റിട്ടെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സുമാണ് ആദ്യം പറയുന്നത്. D1-ൽ നിന്നും D2-ലേക്ക് പോകുന്നത് 20%, ദെൻ 10% D3-ലേക്ക്, D1-ലേക്ക് 70%. ഓക്കെ, സോ D1-ൽ നിന്നും D1-ലേക്ക്, അതായത് D1-ൽ റിട്ടെയിൻ ചെയ്യുന്ന 70% ആണ്. സോ ദാറ്റ് ഈസ് 0.70. ഓക്കെ, ദെൻ D1-ൽ നിന്നും D2-ലേക്ക് പോകുന്നത് 20% ആണ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോ 0.20. ദെൻ D1-ൽ നിന്നും D3-ലേക്ക് പോകുന്നത് 10% ആണ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോ 0.10. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സെന്റൻസ്, ഫസ്റ്റ് ഈ ഒരു പാരഗ്രാഫിന്റെ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഫസ്റ്റ് ലൈനിൽ നൽകിയിട്ടുള്ളത്. ദെൻ D2-ൽ നിന്ന് നെക്സ്റ്റ് D2-ൽ നിന്ന് D1-ലേക്ക് 30%,
ദെൻ ഡി ത്രീയിലേക്ക് 20% ആൻഡ് ഹാഫ് ഓഫ് ദം ഡു നോട്ട് ചേഞ്ച്. അതായത് ഡി ടുവിൽ നിന്നും ഡി ടുവിൽ റിട്ടെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ഹാഫാണ്, അതായത് 50%. ഓക്കെ, സോ നമ്മൾ ജസ്റ്റ് ഇതിൽ നോട്ട് ചെയ്യുന്നു, ഡി ടുവിൽ നിന്നും ഡി വണ്ണിലേക്ക് പോകുന്നത് 30%, ദെൻ റിട്ടെയിൻ ചെയ്യുന്നത് 50%, ഡി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നത് 20%. അതേപോലെ തന്നെ ഡി ത്രീയിൽ നിന്നും ഡി വണ്ണിലേക്കും ഡി ടുവിലേക്കും ഡി ത്രീയിലേക്കും എത്ര പോകുന്നു നോക്കാം. ഡി ത്രീയിൽ നിന്നും എത്രയാണ് പോകുന്നത്? 70% ഓഫ് കസ്റ്റമേഴ്സ് സ്റ്റിക്ക്, അതായത് ഡി ത്രീയിൽ സ്റ്റേ ചെയ്യുന്നു, ആൻഡ് 20% ഡി വണ്ണിലേക്ക് പോകുന്നു, ഷിഫ്റ്റ് ചെയ്യുന്നു, 10% ഡി ടുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഡി ത്രീയിൽ നിന്ന് 20% ആണ് ഡി വണ്ണിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്, ആൻഡ് ഡി ടുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് 10% ആണ്. And ഡി ത്രീയിൽ റിട്ടെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് 70% ആണ്. ഇതാണ് നമ്മുടെ ട്രാൻസിഷണൽ പ്രോബബിലിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. ഇതിനെ തന്നെ നമുക്ക് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തെഴുതാം. ഈ ഒരു മെട്രിക്സിനെ തന്നെ നമ്മൾ ഈ ഒരു ഫോർമാറ്റിലേക്ക് നമുക്ക് മാറ്റി എഴുതാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇനി എന്താണ് ഈ ഒരു മെട്രിക്സിനകത്ത് പറയുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. നമ്മൾ ക്വസ്റ്റ്യന് തന്നിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ്, പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് ലോസും ഗെയിനും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഗെയിന്, എന്തൊക്കെയാണ് ലോസ് എന്നുള്ളത് നോക്കാം. D1 ഗെയിനും ലോസും ആണ് പറയാൻ പോകുന്നത്. D1 ഗെയിനും ലോസും. D1 സംബന്ധിച്ചിടത്തോളം 70% കസ്റ്റമേഴ്സ് റിട്ടെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അല്ലേ. സോ ദെൻ നെക്സ്റ്റ് D1 നിന്നും D2 പോകുന്നത് 20%. അപ്പോൾ D1 ലോസ് ആണ് 20%, 0.2 എന്ന് പറയുന്നത് ലോസാണ് അല്ലേ. അതുപോലെ തന്നെ D3 പോകുന്നത് 10% ആണ്, അപ്പോൾ 0.10 എന്നുള്ളത് ലോസാണ്. അതായത് ഈ ഒരു എൻ്റെ റോയിൽ ഇത് ഒഴികെ, ഈ 0.70 ഒഴികെ ബാക്കിയുള്ള രണ്ടും എന്താണ്? ലോസാണ്. ഓക്കെ, ദെൻ D2 അതുപോലെ തന്നെയാണ്, D2 ലോസാണ് 0.30, കാരണം D2 നിന്നും D1 പോകുന്നതാണ് അല്ലേ. അപ്പോൾ 30% എന്താണ്? ലോസാണ് D2. 50.5 എന്ന് പറയുന്നത് 50% റിട്ടൈനിങ് ആണ്. ദെൻ 0.20 എന്ന് പറയുന്നത് 20% ലോസാണ്. സോ ഈ ഒരു റോ എന്ന് പറയുന്നത് ലോസാണ്. D3 സെയിം, D3 70% റിട്ടൈനിങ് ആണ്. D3 നിന്ന് D3 തന്നെയാണ് പോകുന്നത്. സോ 70% റിട്ടൈനിങ് ആണ്, ബാക്കി 30%, 20+10, 30% ലോസാണ്. ഇനി ഗെയിൻ, D1 ഗെയിൻ എന്ന് പറയുന്നത് 70% റിട്ടൈനിങ് ആണ്, 30% D2 നിന്നും D1 വരുന്നതാണ്. 30% കസ്റ്റമേഴ്സ് എവിടെ നിന്ന് വരുന്നത്? അതായത് D1 ടോട്ടൽ കസ്റ്റമേഴ്സിനെ 100 കസ്റ്റമേഴ്സ്, അത് ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100 ആണ് കിട്ടുക അല്ലെ, 1 കിട്ടുക. സോ 1 probability, അതായത് 100%. അപ്പൊ ടോട്ടൽ കസ്റ്റമേഴ്സിന്റെ 30% എവിടെ നിന്ന് വന്നതാണ്? D2 നിന്ന് വന്നതാണ്. അതായത് ഇത് ഗെയിൻ ആണ്, D1 ഗെയിൻ ആണ്. അപ്പൊ D2 ഒരു ലോസ് D1 ഗെയിൻ ആണ്. അതുപോലെ തന്നെ D3 നിന്നും D1 വന്നത് 20% ആണ്, അപ്പൊ 20 ഗെയിൻ ആണ്. അതായത് കോളംസ് എല്ലാം ഗെയിൻ ആണ് പറയുന്നത്, റോസിലെല്ലാം ലോസ് ആണ് പറയുന്നത്. ഓക്കെ, ഈ രീതിയിലുള്ള ഒരു ഇന്റർപ്രിട്ടേഷനും കൂടെ നമ്മളിതിന് നൽകേണ്ടതാണ്.